മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഈ കാണാതായിട്ടുള്ള വിജയലക്ഷ്മിയെ, കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതായിട്ടുള്ള വിജയലക്ഷ്മി മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ജയേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ആ സ്ഥലത്ത് തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അമ്പലപ്പുഴയിൽ കരൂരിൽ ജയചന്ദ്രൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ആ പ്രദേശത്ത്, ആ പറമ്പിൽ തന്നെയാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ മണ്ണിളക്കിയ നിലയിലുള്ള സ്ഥിതി സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം. അവിടെ മൂന്ന് തെങ്ങിൻ്റെ തൈകൾ ഉൾപ്പെടെ നട്ടിരുന്നു. അവിടെ ഇത്തരത്തിൽ മണ്ണെടുത്ത സാഹചര്യത്തിൽ എന്തിനാണ് മണ്ണെടുത്തത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നാട്ടുകാർ ചോദിച്ച ഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും മണ്ണെടുത്തത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ ജയേന്ദ്രൻ പങ്കുവച്ചിരുന്നത്. അവിടെയുള്ള ആളുകളുമായി ഇയാൾക്ക് ഒരു തരത്തിലുള്ള സൗഹൃദങ്ങളും ഇയാൾ കാത്തു സൂക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിവരമായി പറയാൻ കഴിയുന്നത്. എന്തായാലും ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് അമ്പലപ്പുഴയിലെ കരൂരിൽ യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്ന മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു, അതുതന്നെയാണ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. ആതിര എബി, മൃതദേഹം കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് നൽകാനുള്ളത്. ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെയായിരിക്കും, അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? മൃതദേഹം പുറത്തെടുക്കേണ്ടതുണ്ട്. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ എന്താണ് ഈ കൊലപാതകം, ഏത് വിധേന നടന്നിട്ടുണ്ട്, എത്ര ദിവസം മുമ്പാണ് കൊലപാതകം നടന്നിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ ഘട്ടത്തിലെ നിർണായകമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത് ഈ മൃതദേഹം കണ്ടെത്തി എന്ന് തന്നെയാണ്. അമ്പലപ്പുഴ കരൂരിലെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതായ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.